നമസ്കാരം, ഞാൻ Paul.T.George. ഫുഡ് ട്രാവൽ ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ബ്ലൂബെറി സ്മൂത്തിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്മൂത്തിയാണ് ബ്ലൂബെറി സ്മൂത്തി. ബ്ലൂബെറി ഹൈ ആന്റി ഓക്സിഡൻസ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. നമ്മുടെ ബ്രെയിനിന്റെ ഫംഗ്ഷനെയൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യും. സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണ്. അതുപോലെ ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ ഈ ഫ്രൂട്ട് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഇത് ഏത് പ്രായത്തിലുള്ളവർക്ക് ഈ സ്മൂത്തി ഭയങ്കര നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം. അവരെ നമുക്ക് കാണാം. ഈ ബ്ലൂബെറി സ്മൂത്തി ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു 125 ml ക്രാൻബെറി ജ്യൂസ് ഒഴിക്കണം. ഒരു 250 gram വൈൽഡ് ബ്ലൂബെറി, ഫ്രോസൺ ആയിട്ടുള്ള ബ്ലൂബെറിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു 125 ml വാനില യോഗർട്ട് ആണ്. ഇത് ഇതിനകത്തേക്ക് ഇടണം. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ടല്ലോ? എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്.